ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 1. എന്താണ് അധ്യായത്തിന്റെ പേരെന്താണ്? ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യം. നമ്മള് കഴിഞ്ഞ സ്കന്ധത്തില് 1ാമത്തെ സ്കന്ധത്തില് നമ്മൾ പഠിച്ചതിന്റെ ബാക്കിയാണ് ഇവിടെ പഠിക്കുന്നെങ്കിലും കുറച്ച് ടഫാന്ന് തോന്നുന്നു അല്ലെ? അതാന്ന് തോന്നുന്നു നിങ്ങൾ എല്ലാരും പറയുന്നത് അല്ലെ? കുറച്ച് ടഫാണ്. പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. 31ാമത്തെ ശ്ലോകാണെന്നാണ് മാതച്ചി പറഞ്ഞത് അടുത്തത് എടുക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചന്ദാംസ്യനന്ദസ്യ ശിരോ ഗൃണന്തി ദംഷ്ട്രായമസ്നേഹ കലാദ്വിജാനി ഹാസോ ജനോന്മാദകരീ ച മായാ ദുരന്ത സർഗോ യദപംഗമോക്ഷഃ. എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചന്ദാംസ്യനന്ദസ്യ ശിരോ ഗൃണന്തി ദംഷ്ട്രായമസ്നേഹ കലാദ്വിജാനി ആസോ ജനോന്മാദകരീ ച മായാ ദുരന്ത സർഗോ യദപംഗമോക്ഷഃ. ചന്ദാംസി വേദമന്ത്രങ്ങൾ. അനന്തസ്യ പരമോന്നതന്റെ ശിരഹ മസ്തിഷ്കീയ മാർഗം. ഗൃണന്തി അവർ പറയുന്നു. ദംശ്രഹ ദംശകൾ. യമഹ യമരാജാവ്. സ്നേഹകലാഹ സ്നേഹകല. ദ്വിജാനി പല്ലുകൾ. ഹാസഹ മന്ദഹാസം. ജന ഉന്മാദകരി അതിരേകമായി പ്രലോഭിപ്പിക്കുന്ന.
ഉന്മാദ ചിത്തരാക്കുന്ന കൂടി, മായിക ശക്തി, ദുരന്ത അധകരിക്കാത്ത, സർഗ ഭൗതിക സൃഷ്ടി, യത് അപാംഗ ആരുടെ കടാക്ഷം, മോക്ഷ വീക്ഷണം. വർത്തനം ഭാവാർത്ഥം ऐसी ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് की जय. വേദമന്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ ശിരോമാർഗവും പാപികളെ ശിക്ഷിക്കുന്ന മൃത്യുദേവനായ യമൻ അദ്ദേഹത്തിന്റെ ദംഷ്ട്രകളും, സ്നേഹകല അദ്ദേഹത്തിന്റെ ദന്തങ്ങളും, അദ്ദേഹത്തിന്റെ മന്ദഹാസം മായിക വശീകരണ ശക്തി അഥവാ അത്യന്തം പ്രലോഭിപ്പിക്കുന്ന മായാമയ ഭൗതിക ശക്തിയുമാകുന്നു. അദ്ദേഹത്തിന്റെ കടാക്ഷ വീക്ഷണം വിശ്വനിർമ്മിതിയുമാകുന്നു അഥവാ ഈ മഹാസാഗരമാകുന്ന ഭൗതിക സൃഷ്ടിയുമാകുന്നു. അപ്പോൾ നമ്മൾ ഈ സ്കന്ധത്തില്, രണ്ടാമത്തെ സ്കന്ധത്തില് എങ്ങനെയാണ് ഭക്തിയിലേക്ക് പുരോഗമിക്കാനുള്ള ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഒന്നാമത്തെ സ്കന്ധം അവസാനിക്കുന്നത് എങ്ങനെയാണ്? പരീക്ഷിത് മഹാരാജാവ് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അല്ലെ. മരണമാസന്നനായ ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്, അദ്ദേഹം ആരെ ആരാധിക്കണം അല്ലെ, ആരുടെ നാമം ജപിക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട് പരീക്ഷിത് മഹാരാജാവ്. അവിടെയാണ് ഒന്നാമത്തെ സ്കന്ധം അവസാനിക്കുന്നത്. ഇപ്പൊ രണ്ടാമത്തെ സ്കന്ധത്തില് തുടക്കത്തില് ശുകദേവ ബ്രഹ്മർഷി അതിനുള്ള ഉത്തരം പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുവാണ്. ആദ്യം തന്നെ എന്താ പറയുന്നത്? താങ്കളുടെ ചോദ്യം സകലമാന ജനങ്ങൾക്കും എന്താണ് ആധ്യാത്മികമായ പുരോഗതിക്ക് സഹായിക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യമാണ് അല്ലെ, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചോദ്യമാണ് പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യം എന്ന് ആദ്യത്തെ കുറച്ച് ശ്ലോകങ്ങളിലൂടെ ശുകദേവ ബ്രഹ്മർഷി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം എങ്ങനെയാണ് പുരോഗതിയിലേക്ക് വരേണ്ടത് പറഞ്ഞു കൊടുക്കുന്ന ആദ്യത്തെ മാർഗം നമ്മള് ഭഗവത്ഗീതയില് 6ാമത്തെ അധ്യായത്തിൽ അഷ്ടാംഗ യോഗ അല്ലെ, ധ്യാന യോഗ എന്ന് പറയുന്ന ഒരു പോർഷൻ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സെക്ഷനിലാണ് ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏത് സ്കന്ധം 2 സ്റ്റാർട്ട് ചെയ്യുന്നത്? ശുകദേവ ബ്രഹ്മർഷി ധ്യാന യോഗത്തിലൂടെയാണ് സ്റ്റാർട്ടിങ് പറയുന്നത്. എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്, ഈ ധ്യാനം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മളെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് വീണ്ടും ചോദിക്കുന്നുണ്ട്, അത് എങ്ങനെ സാധിക്കും, നമുക്ക് എങ്ങനെയാണ് മനസ്സിനെ ശരിയായ രീതിയിൽ നിയന്ത്രിക്കാൻ സാധിക്കുക? അതിനുള്ള ഉത്തരമായിട്ടാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ കുറച്ച് ശ്ലോകങ്ങളിലായിട്ട്. ഭഗവാന്റെ വിരാട് രൂപത്തില് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ആര് പറഞ്ഞു കൊടുക്കുന്നത്? നമ്മള് ധ്യാനിക്കുമ്പോ ഭഗവാന്റെ വിരാട് രൂപം എന്ന് പറയുന്നത് നമ്മൾ 11ാമത്തെ അധ്യായം ഭഗവത്ഗീതയില് ഹരേ കൃഷ്ണ ഡിസ്കഷൻ ആണോ? ഹരേ കൃഷ്ണ. അപ്പോ വിരാട് രൂപത്തില് ധ്യാനിക്കാനാണ് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനോട് എടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് എങ്ങനെയാണ് വിരാട് രൂപം? വിരാട് രൂപം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൗതികമായിട്ട് ശുകദേവ ബ്രഹ്മർഷി അതിനകത്ത് പറയുന്നുണ്ട്. അതായത് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു ഭൗതിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്? പകല് മുഴുവൻ കുറെ അധ്വാനിച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടും അതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടും നമ്മൾ ജീവിക്കുന്നു. നമ്മൾ ഒരിക്കൽ പോലും ഭഗവാനെ കുറിച്ച് അറിയാനോ ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാനോ പരിശ്രമിക്കാത്തവരാണ് സാധാരണ ജനങ്ങൾ അല്ലെ. അങ്ങനെയുള്ളവർക്ക് എൻഗേജ് ചെയ്യാനായിട്ട് ഒരുപാട് വിഷയങ്ങളും ഈ ലോകത്തുണ്ട്. അവർക്ക് എന്തിനു സമയമില്ല? ഭക്തിയിലേക്ക് അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കാനോ ഭഗവത് സേവന നിരതനാകാനോ ഉള്ള ഒരു സാഹചര്യമില്ല. അപ്പൊ അത്തരത്തിലുള്ള ഭൗതികതയിൽ ജീവിക്കുന്ന ആളുകൾക്ക് എന്തിനു സാധിക്കില്ല? ഡയറക്റ്റ് അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. നമ്മള് ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തില് വിഭൂതി യോഗത്തില് ഭഗവാൻ ഓരോ ശ്ലോകത്തിലും പറയുന്നുണ്ട്, എന്താണ് രസോഹം അപ്സു കൗന്ദേയ എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഓരോന്നിലും ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോന്നിലും ഭഗവാനെ കാണാനുള്ള ഒരു ടെക്നിക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഭഗവാനെ വിരാട് രൂപത്തിൽ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭൗതികതയിൽ മാത്രം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്നതിൽ മാത്രം വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇവയിൽ ഓരോന്നിലും ഭഗവാനെ ദർശിക്കാനുള്ള ഒരു സംവിധാനമാണ് നമുക്ക് വിരാട് രൂപ ദർശനത്തിലൂടെ സാധിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരിക്കുന്നത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചതാണ്. ഭഗവാന്റെ പാദത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഭഗവാന്റെ പാദം പാതാള ലോകത്തെ റെപ്രസെന്റ് ചെയ്യുന്നു അല്ലെ. ഈ ഒരു ഭൗതിക പ്രകൃതിയിലുള്ളതാണ് മുഴുവനും ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. ഭഗവാന്റെ പാദം അതായത് ഉള്ളംകാല് പാതാള ലോകത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. പിന്നെയോ ഭഗവാന്റെ പാദതലം അതായത് ആ സർഫേസ്, ഭഗവാന്റെ പാദത്തിന്റെ സർഫേസ്, അതുപോലെ കാൽവിരലുകൾ അത് ഏതിനെ റെപ്രസെന്റ് ചെയ്യുന്നു? രസാതലത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. ഭഗവാന്റെ കണങ്കാലുകള് മഹാതലത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. ഭഗവാന്റെ കാൽവെണ്ണ തലാതലത്തെ റെപ്രസെന്റ് ചെയ്യുന്നു.
ഭഗവാന്റെ കാൽ മുട്ടുകള് സുതലം, സുതലം എന്ന ലോകത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. പിന്നെയോ ഭഗവാന്റെ 2 തുടകള് അത് അതലവും വിതലവുമാണെന്ന് പറയുന്നു. അരക്കെട്ടുകള് മഹീതലമാണെന്ന്, അതിനെ മഹീതലത്തെ, അപ്പൊ ഈ മുഴുവൻ പ്രപഞ്ചത്തെയാണ് നമ്മള് ഭഗവാന്റെ ഒരു ശരീരം, അതായത് പാദം മുതല് ശിരസ് വരെയുള്ള ഇതാണ് എക്സ്പ്ലെയിൻ ചെയ്ത് വരുന്നത്. ഒരു സെക്കൻഡ്. ഭഗവാന്റെ അരക്കെട്ടുകൾ മഹീതലം ആണെന്ന് പറയുന്നു. ഇനി ഈ ഭഗവാന്റെ നാഭി, പൊക്കിൾ കുഴി, അത് ശൂന്യാകാശത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. ഭഗവാന്റെ മാറിടം സ്വർഗലോകത്തെയും, കണ്ഠം അല്ലെ കഴുത്ത്, അത് മഹർലോകത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. വദനം അതായത് മുഴുവൻ മുഖം, ഫേസ്, അത് ജനലോകത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. ഇനി നെറ്റി, തപോലോകം, അതായത് ഫേസിനകത്ത് തന്നെ സ്പേസ് എടുത്തു പറയാണ്, നെറ്റി തപോലോകത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. ശിരസ് സത്യലോകത്തെ റെപ്രസെന്റ് ചെയ്യുന്നു. ഇനി ഭഗവാന്റെ ബാഹുക്കളോ, അത് ഇന്ദ്രാദി ദേവന്മാരെ റെപ്രസെന്റ് ചെയ്യുന്നു. ഇനി ഭഗവാന്റെ ചെവികൾ, കർണങ്ങൾ, അത് 10 ദിക്കുകളെ റെപ്രസെന്റ് ചെയ്യുന്നു. ഭഗവാന്റെ ശ്രവണ ശക്തി, അതായത് ചെവി ഉണ്ടെങ്കിൽ കേൾവി ശക്തി ഉണ്ടാവും അല്ലെ, ശ്രവണ ശക്തി, ഭൗതിക ശബ്ദം, അപ്പൊ ഇവിടെയുള്ള ഭൗതിക ശബ്ദം ഭഗവാന്റെ കേൾവി ശക്തിയെ റെപ്രസെന്റ് ചെയ്യുന്നു. നാസാരന്ധ്രങ്ങൾ 2 അശ്വിനി കുമാരന്മാരെ റെപ്രസെന്റ് ചെയ്യുന്നു. ഘ്രാണേന്ദ്രിയം, അതായത് മൂക്ക് അല്ലെ, നാസിക, അത് ആദിഭൗതികമായ ഗന്ധം, ആദിഭൗതികമായ ഗന്ധത്തെയാണ് ഭഗവാന്റെ നാസിക റെപ്രസെന്റ് ചെയ്യുന്നത്. ഇനി ഭഗവാന്റെ കാഴ്ച ശക്തിയോ, അനന്തമായ ബഹിരാകാശ മണ്ഡലം. നേത്രഗോളങ്ങൾ സൂര്യനോട് ഉപമിക്കുന്നു. അതുപോലെ കൺപോളകളെ രാവും പകലുമായിട്ട് പറയുന്നു. കൺപോളകൾ നമ്മൾ കണ്ണടക്കുകയും തുറക്കുകയും ചെയ്യാൻ ഉപയോഗിക്കുന്നു അല്ലെ, അത് രാവും പകലും, ഭഗവാന്റെ കൺപോളകള് രാവും പകലുമായിട്ട് റെപ്രസെന്റ് ചെയ്യുന്നു. ഇനി പുരിക ചലനങ്ങളിൽ ബ്രഹ്മാവും ദേവന്മാരും വസിക്കുന്നു. ഭഗവാന്റെ പുരികങ്ങൾ ചലിക്കുന്നതിനകത്ത് ബ്രഹ്മാവും ദേവന്മാരും വസിക്കുന്നു. അണ്ണാക്ക് ജലദേവനായ വരുണൻ, നാവ് സർവ്വതിന്റെയും രസം അഥവാ സത്ത. അപ്പോ ഇങ്ങനെ ഭഗവാന്റെ ഓരോ അംഗങ്ങളെയും ഓരോന്നിനെയും റെപ്രസെന്റ് ചെയ്യാണ്, ഈ ഭൗതിക ലോകത്തുള്ള ഓരോന്നിനെയും. ഇപ്പൊ ഭഗവാന്റെ വിരാട് രൂപം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സർവ്വതിനെയും ഓരോന്നിനെയും റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ കുറച്ച് ശ്ലോകങ്ങളിൽ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യമാണ് ഞാൻ ഇവിടെ എടുത്തു പറഞ്ഞത്. ഈ ഒരു ശ്ലോകത്തിൽ എന്താ പറയുന്നത്? വേദമന്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ ശിരോമാർഗവും, പാപികളെ ശിക്ഷിക്കുന്ന മൃത്യുദേവനായ യമൻ അദ്ദേഹത്തിന്റെ ദംഷ്ട്രകൾ, ദംഷ്ട്രകൾ പറഞ്ഞാല് പല്ലുകൾ അല്ലെ, സ്നേഹകല അദ്ദേഹത്തിന്റെ ദന്തങ്ങളും. അപ്പോ പല്ലുകളിൽ തന്നെ 2 വിധം പല്ലുകളുണ്ട്. നമുക്ക് എന്താ പറയാ, നേരെയുള്ള പല്ലുകളും ഉണ്ട്, ഈ എന്താ പറയാ ഇങ്ങനെ സൈഡിൽ കൂർത്തു നിൽക്കുന്ന പല്ലുകളുണ്ട് അല്ലെ, അത് ദംഷ്ട്രകൾ എന്നാ പറയുന്നത്. നേരെയുള്ള നമ്മൾ ചിരിക്കുമ്പോൾ കാണുന്ന ദന്തങ്ങൾ, പല്ലുകള് ദന്തങ്ങളാണ്, അത് അദ്ദേഹത്തിന്റെ സ്നേഹകലയാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ മന്ദഹാസം മായിക വശീകരണ ശക്തി അഥവാ അത്യന്തം പ്രലോഭിപ്പിക്കുന്ന മായാ ഭൗതിക ശക്തിയാകുന്നു. അപ്പോ ഇവിടെയുള്ള ഭൗതിക മായികമായ ശക്തി ഭഗവാന്റെ പുഞ്ചിരിയാണെന്ന് പറയുന്നു. മന്ദഹാസം അല്ലെ, അദ്ദേഹത്തിന്റെ കടാക്ഷ വീക്ഷണം, അതായത് നോട്ടം, അത് വിശ്വനിർമ്മിതിയുമാകുന്നു. സകല വിശ്വത്തിന്റെയും നിർമ്മിതി ഭഗവാന്റെ കടാക്ഷത്തെ ഉപമിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റെപ്രസെന്റ് ചെയ്യാണ് ചെയ്യുന്നത്. അഥവാ ഈ മഹാസാഗരമാകുന്ന ഭൗതിക സൃഷ്ടി, ഇപ്പൊ ഈ മുഴുവൻ സൃഷ്ടിയും ഭഗവാന്റെ കടാക്ഷമാണെന്ന് പറയുന്നു. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാതിച്ച്. വേദസാക്ഷ്യം അനുസരിച്ച് മായിക വശീകരണ ശക്തി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ഭൗതിക ശക്തിക്ക് മേലുള്ള ഭഗവാന്റെ കടാക്ഷത്തിന്റെ ഫലമാണ് ഈ ഭൗതിക സൃഷ്ടി. അസ്ഥിരമായ ഭൗതിക സൃഷ്ടിയും വാസ്തവികത്വത്തിന്റെ അനുകരണം മാത്രമാണെന്ന് അത്തരം ഭൗതികവാദത്താൽ, ചാർവാക മതത്താൽ വശീകരിക്കപ്പെട്ട ബദ്ധാത്മാക്കൾ നിശ്ചയമായും അറിയണം. മാത്രവുമല്ല, അത്തരം വശ്യതയാർന്ന ഭഗവത് കടാക്ഷങ്ങളിൽ മയങ്ങിയവരെ പാപികളുടെ നിയന്താവായ യമരാജന്റെ ശാസനത്തിന് കീഴിലാക്കുന്നു. ഭഗവാൻ മന്ദഹസിക്കുന്നത് സസ്നേഹം പല്ലുകൾ മുഴുവനും പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യങ്ങൾ ഗ്രഹിക്കുന്ന ഒരുവൻ ഭഗവാന് പൂർണ്ണമായും സ്വയം സമർപ്പിക്കുന്ന ഒരു ആത്മാവായി തീരുന്നു. അപ്പോ കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. നെറ്റൊന്നും പോയിട്ടില്ലല്ലോ? കേൾക്കുന്നുണ്ട്. വേദസാക്ഷ്യം അനുസരിച്ച് മായിക വശീകരണ ശക്തി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ഭൗതിക ശക്തിക്ക്, അതായത് മായികമായി ഈ ഭൗതിക ശക്തി അല്ലെങ്കിൽ മായാശക്തിക്ക് നമ്മളെയൊക്കെ നന്നായി വശീകരിക്കാനുള്ള
കഴിവുണ്ട് അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും എന്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്, ഈ ഭൗതികതയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭഗവാന്റെ ആധ്യാത്മികതയിൽ ഒട്ടും പുരോഗമിക്കാതിരിക്കുന്നതിന്റെ കാരണം അത്രമാത്രം വശീകരണ ശക്തി ഈ മായാശക്തിക്കുണ്ട്. അപ്പൊ ആ മായാശക്തിക്ക് ഇത്രയും ശക്തി ആവുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കടാക്ഷം അല്ലെ, ഭഗവാന്റെ ആ ഒരു പുഞ്ചിരി, അതിന് അത്രയും മായികമായ ശക്തിയുണ്ട്. അപ്പൊ അതിനോടാണ് ഈ ഒരു മായിക ശക്തിയോട് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഭൗതിക ശക്തിക്ക് മേലുള്ള ഭഗവാന്റെ കടാക്ഷത്തിന്റെ ഫലമാണ് ഈ ഭൗതിക സൃഷ്ടി. അങ്ങനെ ഭഗവാൻ ആ ഒരു ഭൗതിക സൃഷ്ടിയെ ഒന്ന് കടാക്ഷിക്കുക കൊണ്ട് മാത്രമാണ് ഈ സർവ്വ പ്രപഞ്ചങ്ങളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഈ ഭൗതിക സൃഷ്ടി മുഴുവനും കാണുമ്പോൾ നമ്മൾ എന്ത് കാണണം? ഭഗവാന്റെ ആ കടാക്ഷം നമ്മൾ കാണണം. അസ്ഥിരമായ ഭൗതിക സൃഷ്ടി വാസ്തവികത്വത്തിന്റെ അനുകരണം മാത്രമാണെന്ന് അത്തരം ഭൗതികവാദത്താൽ വശീകരിക്കപ്പെട്ട ബദ്ധാത്മാക്കൾ നിശ്ചയമായും അറിയണം. ഇത് നമ്മൾ ഭഗവത്ഗീത 15-ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. യഥാർത്ഥ വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഈ ഭൗതിക സൃഷ്ടി എന്ന് പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? ആധ്യാത്മിക ലോകത്താണ് യഥാർത്ഥമുള്ളത്, അതിന്റെ ഒരു നിഴലാണ് നമ്മൾ ഇവിടെ കാണുന്നത് അല്ലെ. എന്താണ്? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടൊരു അശ്വത്ഥം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ എന്തറിയണം? നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥമായിട്ട് ഇവിടെ ഉള്ളത് അസ്ഥിരമാണ്, അതായത് ടെമ്പററി വേൾഡ് ആണിത്. അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ എന്താണ്? ആധ്യാത്മിക ലോകത്ത് ഇതിന്റെ സ്ഥിരമായ ഒരു വേർഷൻ ഉണ്ട് അല്ലെ. അതിന്റെ ഒരു നിഴല് മാത്രമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആത്മാക്കൾ നിശ്ചയമായും അറിയണം. മാത്രവുമല്ല, അത്തരം വശ്യതയാർന്ന ഭഗവത് കടാക്ഷങ്ങളിൽ മയങ്ങിയവരെ പാപികളുടെ നിയന്താവായ യമരാജന്റെ ശാസനത്തിന് കീഴിലാക്കുന്നു. അപ്പോ ഈ ഭൗതിക ലോകത്ത് ഈ മായയുടെ പിടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ ആരാ പിടിച്ചോണ്ട് പോവാ? യമരാജനാണ് പിടിച്ചോണ്ട് പോവാ അല്ലെ. യമരാജന്റെ ശാസനത്തിന് കീഴിലാക്കുന്നു. ഭഗവാൻ മന്ദഹസിക്കുന്നത് സസ്നേഹം പല്ലുകൾ മുഴുവനും പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യങ്ങൾ ഗ്രഹിക്കുന്ന ഒരുവൻ ഭഗവാന് പൂർണ്ണമായും സ്വയം സമർപ്പിക്കുന്ന ഒരു ആത്മാവായി തീരുന്നു. ഇപ്പൊ ഭഗവാൻ ചിരിക്കുന്നത് ഭഗവാന്റെ മുഴുവൻ പല്ലുകളും കാണിച്ചുകൊണ്ട് അല്ലെ. സുന്ദരമായ മന്ദഹാസമാണ് ഭഗവാന്റേത്. അപ്പൊ ഇങ്ങനെ ഉള്ള ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കും എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു തരുന്നത്. അപ്പൊ അതിനു വേണ്ടിയാണ് ഭഗവാന്റെ ഈ വിരാട് രൂപത്തില് ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ ധ്യാന മാർഗം എന്ന് പറയുന്നത് സ്റ്റെയർ കേസ് കയറി പോകുന്ന പോലെയാണ് എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് ഇല്ലേ. നേരിട്ട് ഭഗവാന് ഭക്തിത സേവനം അർപ്പിക്കുന്നതാണ് ലിഫ്റ്റ് കയറി പോകുന്ന മാർഗം എന്ന് പഠിച്ചിട്ടുണ്ട്. ഇപ്പോ ശുകദേവ ബ്രഹ്മർഷി ഇവിടെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട്, ഭൗതികതയിൽ മുഴുകി ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റെപ്പ് ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. അതായത് ധ്യാന മാർഗത്തിലൂടെ എങ്ങനെയാണ് നമുക്ക് ഉത്തരോത്തരമായിട്ട് കുറേശ്ശെയായിട്ട് പുരോഗമിക്കാൻ സാധിക്കാം എന്നുള്ളതാണ് ഈ ഒരു സ്കന്ധത്തിലൂടെ നമുക്ക് പറഞ്ഞിരുന്നത്. അപ്പൊ ഭഗവാന്റെ വിരാട് രൂപത്തിൽ ആരാധിക്കാനാണ് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നത്. ശ്രീകൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്രീഡോത്തരൗഷ്ടോധര ഏവ ലോഹോ ധർമ്മസ്തനോ ധർമ്മപദോസ്തിഷ്ടം വൃഷണൗ ച സമുദ്രാ സംഗാഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്രീഡോത്തരൗഷ്ടോധര ഏവ ലോഹോ ധർമ്മസ്തനോ ധർമ്മപദോസ്തിഷ്ടം ധർമ്മപദോസ്യ ദുഷ്ടം വൃഷണൗ ച മിത്രൗ ഉത്തര ഓഷ്ട ചുണ്ട്. ഓഷ്ട ചുണ്ട്. അധരഹ അധരം. ഏവ തീർച്ചയായും. ലോഭഃ ലോഭം. ധർമ്മഃ ധർമ്മം. സ്തനഃ സ്തനം. അധർമ്മ അധർമ്മം. പഥഃ മാർഗം. അസ്യ അദ്ദേഹത്തിന്റെ. പൃഷ്ടം പൃഷ്ടം. കഃ ബ്രഹ്മാവ്. തസ്യ അദ്ദേഹത്തിന്റെ. മേഢ്രം ജനനേന്ദ്രിയങ്ങൾ. വൃഷ്ണൗ വൃഷണങ്ങൾ. ച മിത്രൗ മിത്രവരുണന്മാർ. കുക്ഷിഹി അരക്കെട്ട്. ജഘനം. സമുദ്രാഹ സമുദ്രങ്ങൾ. ഗിരേഹ കുന്നുകൾ. അസ്ഥികൾ. സംഘാഹ കൂട്ടം. വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്.
ലോഭവും ലജ്ജയും അദ്ദേഹത്തിന്റെ രണ്ട് അധരങ്ങളാണ്. ലജ്ജ അധരത്തിന്റെ മുകൾ ഭാഗവും ലോഭം അധരത്തിന്റെ കീഴ്ഭാഗവും. ധർമ്മദേവൻ അദ്ദേഹത്തിന്റെ ഇരു സ്ഥാനങ്ങളും, അധർമ്മം അദ്ദേഹത്തിന്റെ പൃഷ്ഠവും, ഭൗതിക ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും സൃഷ്ടാവായ ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയങ്ങളും, മിത്രവരുണന്മാർ അദ്ദേഹത്തിന്റെ ഇരു വൃഷണങ്ങളുമാണ്. സാഗരം അദ്ദേഹത്തിന്റെ ഉദരവും, കുന്നുകളും പർവ്വതങ്ങളും അദ്ദേഹത്തിന്റെ അസ്ഥിക്കുമ്പാരങ്ങളുമാകുന്നു. അപ്പോൾ ഇനിയും കഴിഞ്ഞിട്ടില്ല അല്ലെ, വിരാട് രൂപത്തിന്റെ ഓരോ ഭാഗവും ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശുകദേവ ബ്രഹ്മർഷി. ലോഭവും ലജ്ജയും നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലെ, അതായത് ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങുന്നു എന്ന ആ ഒരു അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഈ ലജ്ജ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു ഇതാണ്. അതായത് മറ്റു പുരുഷന്മാരോട് അധികം അടുത്തിടപഴകാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു ക്വാളിറ്റിയാണ് ലജ്ജ എന്ന് പറയുന്നത് അല്ലെ. ഈ ലോഭം എന്ന് പറയുന്നതോ അത്യാഗ്രഹം അല്ലെ, ആവശ്യമില്ലാത്തത് ആഗ്രഹിക്കുന്നതാണ് ഈ ലോഭം. ഈ ലോഭവും ലജ്ജയും ഭഗവാന്റെ കീഴ്ചുണ്ടും മേൽചുണ്ടും രണ്ട് അധരങ്ങളാണെന്ന് പറയുന്നു. ലജ്ജ എന്ന് പറയുന്നത് അധരത്തിന്റെ മുകൾ ഭാഗം, അപ്പൊ മേൽചുണ്ടാണ് എന്ത് ലജ്ജ എന്ന് പറയുന്നത്. ലോഭം എന്ന് പറയുന്നത് കീഴ്ചുണ്ടാണ് അല്ലെ, താഴെ ഭാഗം. ധർമ്മദേവൻ അദ്ദേഹത്തിന്റെ ഇരു സ്ഥലങ്ങളും, ഭഗവാന്റെ രണ്ട് സ്ഥലങ്ങളാണ് ധർമ്മദേവൻ. അധർമ്മം അദ്ദേഹത്തിന്റെ പൃഷ്ഠവും അല്ലെ, ബാക്ക് ഭാഗം അല്ലെ, അതാണ് പൃഷ്ഠഭാഗം എന്ന് പറയുന്നത്, അധർമ്മമാണ് എന്ന് പറയുന്നു. ഭൗതിക ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും സൃഷ്ടാവായ ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയങ്ങളും. അപ്പൊ ഭഗവാന്റെ ജനനേന്ദ്രിയങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് സർവ സൃഷ്ടി അല്ലെ, വിസർഗ, അതായത് രണ്ടാം സൃഷ്ടിയാണ് ആര് ചെയ്യുന്നത്, ബ്രഹ്മാവ് ചെയ്യുന്നത് അല്ലെ. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ബീജദാതാവ് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ സൃഷ്ടിയാണ് പുനഃസൃഷ്ടിക്കാണ് ആര് ചെയ്യുന്നത്, വിസർഗ എന്നതിലൂടെ ബ്രഹ്മാവ് ചെയ്യുന്നത്. അപ്പോ അതുകൊണ്ട് ഭഗവാന്റെ ജനനേന്ദ്രിയം ബ്രഹ്മാവ്, സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവിനെ റെപ്രസെന്റ് ചെയ്യാണ് ചെയ്യുന്നത്. മിത്രവരുണന്മാർ അദ്ദേഹത്തിന്റെ ഇരു വൃഷണങ്ങളുമാണ്. മിത്രനും വരുണനുമാണ് അദ്ദേഹത്തിന്റെ രണ്ട് വൃഷണങ്ങൾ. സാഗരം അദ്ദേഹത്തിന്റെ ഉദരവും, അതായത് സമുദ്രം അദ്ദേഹത്തിന്റെ വയറ് അല്ലെ, ഉദരവും, കുന്നുകളും പർവ്വതങ്ങളും അദ്ദേഹത്തിന്റെ അസ്ഥികുമ്പാരങ്ങളും ആകുന്നു. അപ്പൊ ഇവിടെ കാണുന്ന കുന്നുകളും പർവ്വതങ്ങളും ഒക്കെ ഭഗവാന്റെ അസ്ഥികളാണെന്ന് പറയുന്നു. ഭാവാർത്ഥം ഈസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. അല്പമതികളായ ചിന്തകന്മാർ തെറ്റായി ധരിച്ചിരിക്കുന്നത് പോലെ പരമോന്നതനായ ഭഗവാൻ നിർവ്യക്തികനല്ല. അതിലുപരി പ്രാമാണയുക്തമായ സർവ്വ വേദഗ്രന്ഥങ്ങളിലും ദൃഢീകരിച്ചിരിക്കുന്നത് പോലെ അദ്ദേഹം പരമപുരുഷനാണ്. എന്നാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം. ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയമായും മിത്രവരുണന്മാർ അദ്ദേഹത്തിന്റെ ഇരു വൃഷണങ്ങളായും പ്രവർത്തിക്കുന്നു. ഒരു പുരുഷൻ എന്ന നിലയിൽ അദ്ദേഹം എല്ലാ ശരീരാവയവങ്ങളോടും കൂടി സമ്പൂർണനാണെന്ന്, പരിപൂർണനാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. എന്നാൽ അവയെല്ലാം വ്യത്യസ്ത ശക്തികളോട് കൂടിയ വിവിധ പ്രതിരൂപങ്ങളാകുന്നു. ഭഗവാൻ നിർവ്യക്തികനാണെന്ന് വിശദീകരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം നിശ്ചയമായും നമ്മുടെ അപൂർണമായ പ്രകല്പനങ്ങളിൽ നിരൂപിച്ച തരത്തിലുള്ള വ്യക്തിത്വമല്ലെന്ന് മനസ്സിലാക്കേണ്ടതാണ്. എന്ന് വരികിലും കുന്നുകളെയും പർവ്വതങ്ങളെയും അല്ലെങ്കിൽ സാഗരത്തെയും ആകാശത്തെയും ദർശിച്ചു കൊണ്ടുപോലും ഒരുവന് ഭഗവാനെ ആരാധിക്കാൻ കഴിയും. എന്തെന്നാൽ അവയെല്ലാം തന്നെ ഭഗവാന്റെ സ്ഥൂലാകാരമായ അതിമാനുഷിക രൂപത്തിന്റെ, വിരാട് പുരുഷന്റെ വിഭിന്ന അവിഭാജ്യ ഘടകങ്ങളാകുന്നു. അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രദർശിപ്പിച്ച വിരാട് രൂപം അവിശ്വാസികൾക്ക് ഒരു വെല്ലുവിളിയാകുന്നു. അപ്പോ പറയുന്നത് നമ്മൾ ഇവിടെ സാഗരം കാണുമ്പോഴും അല്ലെ, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങള്, കുന്നുകള്, പർവ്വതങ്ങൾ, ഇതൊക്കെ കാണുമ്പോഴും നമുക്ക് ഭഗവാനെ ഓർക്കാൻ കഴിയണം. അതിനാണ് ഈ വിരാട് രൂപത്തിന്റെ കുറിച്ച് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അപ്പൊ ഇവിടെ കാണുന്ന ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം എന്താണ്, ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ് എന്ന് പറഞ്ഞുതരാണ്. വിരാട് രൂപമായിട്ടുള്ള ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ് ഓരോന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഭഗവാൻ രൂപമില്ലാത്ത ഒരാളല്ല എന്ന് ഇവിടെയും എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. ഭഗവാന് രൂപമുണ്ട്, പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഭഗവാന്റെ രൂപം നമ്മുടെ ദൃഷ്ടിക്ക് ഗോചരമല്ല, അത്രേ ഉള്ളൂ അല്ലെ. ഈ ഭൗതിക ലോകത്ത് കാണുന്ന സർവവും ഭഗവാന്റെ ആ ശരീരത്തിന്റെ, അതീന്ദ്രിയമായ ശരീരത്തിന്റെ അംഗങ്ങളാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്, സൂത്രീമണികണായിവ അല്ലെ. ഭഗവാനെ നമുക്ക് കാണാൻ കഴിയില്ല. എങ്ങനെയാണോ ഒരു മുത്ത് നൂലിനുള്ളിൽ കോർക്കപ്പെട്ടിരിക്കുന്നത്, അതുപോലെ ഭഗവാൻ ഇവിടെയുള്ള എല്ലാറ്റിനെയും കോർത്തിണക്കി. ഭഗവാനെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഒരു മുത്തിനെ കോർത്തിണക്കി നൂലിനെ കാണാൻ സാധിക്കാത്തത് പോലെയാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കാത്തത്. അപ്പൊ എല്ലാം ഭഗവാനിലാണ് നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. എല്ലാറ്റിനെയും കോർത്തിണക്കിയിട്ടുള്ളത് ഭഗവാനാണ്. അപ്പൊ ഈ വിരാട് പുരുഷന്റെ രൂപം പറയുമ്പോൾ ഇവിടെയുള്ള എല്ലാം എന്താണ്, ഭഗവാന്റെ ഭാഗമാണ്. അപ്പൊ ഭഗവാൻ രൂപമില്ലാത്ത ആളല്ല. അപ്പൊ അത് നമുക്ക് പറയാം. നമുക്കൊരു രൂപം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് ഒരു രൂപം ഉള്ളത് അല്ലെ.
നമുക്കത് അറിയാവുന്നതാണ് അല്ലെ, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു അഹം ബീജപ്രദപിത. അപ്പൊ പിന്നെ ഭഗവാൻ രൂപം ഇല്ലാണ്ടിരിക്കോ? ഭഗവാൻ നമ്മുടെ ബീജദാതാവായിട്ടുള്ള പിതാവാണ് അല്ലെ. അപ്പൊ ഭഗവാൻ ഒരു രൂപമുണ്ട്. പക്ഷേ ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ നമ്മുടേതിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മുടെ രൂപം എങ്ങനെയാണ്? ഭൂമിരാപൂനലോ വായു ഗമ്മനോ ബുദ്ധിരേവച അല്ലെ. നമ്മൾ ഈ അഷ്ടമ പ്രകൃതി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മുടെ ശരീരം. പക്ഷെ ഭഗവാന്റെ എന്താണ്? അതീന്ദ്രിയമാണ് അല്ലെ. ഈ ഭൗതികമായ മൂലകങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല ഭഗവാന്റെ ശരീരം എന്നതുകൊണ്ടാണ് ഈ ഭൗതികമായിട്ട് നിർമ്മിക്കപ്പെട്ട നമുക്ക് ഭഗവാനെ കാണാൻ പറ്റാത്തതിന്റെ കാരണം. നമ്മുടെ കാഴ്ചശക്തിയും കേൾവി ശക്തിയും അല്ലെ എല്ലാം എന്താണ്? ഈ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് അതിന് അനുസരിച്ചുള്ളതേ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഒരു ഐ ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ പവറിന് ഒരു ഗഗാഹെഡ്സ് ഒരു പരിധി ഉണ്ട് അല്ലെ. ഇത്രയുള്ളത് കാണാം, ഇത്രയുള്ളവരെ കാണാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലുള്ളതും കാണാൻ പറ്റില്ല, കുറഞ്ഞതും കാണാൻ പറ്റില്ല. അതുപോലെ കേൾവി ശക്തി നമുക്ക് മനസ്സിലാക്കാം. എത്രയോ ഗഗാഹെഡ്സ് പറയും. അതിന്റെ താഴെയുള്ളതും കേൾക്കാൻ പറ്റില്ല, അതിന്റെ ഉപരി ആയിട്ടുള്ളതും കേൾക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ അർത്ഥം അതിന്റെ താഴോട്ട് ശബ്ദം ഇല്ലാന്നോ അതിന്റെ ഉപരി ശബ്ദം ഇല്ലാന്നോ അല്ല. പക്ഷെ നമ്മുടെ ആ ഒരു കൺസ്ട്രക്ഷൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് നമുക്കത് കേൾക്കാനും കാണാനും ഒക്കെ സാധിക്കുള്ളൂ. അപ്പൊ പരിമിതമായിട്ടുള്ളതാണ് നമ്മുടെ കേൾവിയും കാഴ്ചയും ഒക്കെ. അങ്ങനെയുള്ള കാഴ്ച കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല, അത്രേ ഉള്ളൂ. ഭഗവാന് രൂപമില്ല എന്ന് അതിനെവിടെയും അർത്ഥമില്ല. അപ്പൊ ഭഗവാന്റെ ഈ ഒരു വിരാട് രൂപം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന വലിയ പർപ്പോട്ടാണ്. അപ്പൊ ഇത് നമുക്ക് അടുത്ത ദിവസം എടുക്കാം. കൃഷ്ണ, ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം, നമുക്ക് എന്നിട്ട് ക്ലാസ് നിർത്താം. ഹരേ കൃഷ്ണ. നദ്യോസ്യ നാഢ്യോദ തനൂരുഹാണി മഹീരുഹാ വിശ്വതനൂർവേദ അനന്തവീര്യസുസ്ഥിരം മാതരിത്വാ നിർവയകർമ്മ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ സദ്യോസ്യ നാഢ്യോദ ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, ठाकुर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण. हरे कृष्ण. कृष्ण माता जी.